നെറ്റിയിൽ കുരിശടയാളത്തിന്റെ മുദ്ര ചാർത്തി കുരിശിന്റെ പാതയിലൂടെ നാം യാത്ര തുടങ്ങുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഓശാന ഞായറാഴ്ച നാം എടുത്തുയർത്തിയ ഇളംപച്ച നിറമുള്ള കുരുത്തോല കത്തിച്ച് ചാരമാക്കിയെടുത്ത് അതിന്റെ ഒരു നുള്ള് നെറ്റിയിൽ കുരിശ് മുദ്രയായി അടയാളപ്പെടുത്തപ്പെടുന്നു. നമ്മുടെ ഭവനങ്ങളുടെ കട്ടിളപ്പടികളിലും വസ്തുവകകളിലും സംരക്ഷണത്തിന്റെ അടയാളമായി അത് മാറുന്നു. ഓശാന ഞായറാഴ്ചയിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഉണങ്ങിക്കരിഞ്ഞൊരു തരി ചാരമായി നമ്മുടെ മുൻപിൽ വയ്ക്കപ്പെടുന്ന കുരുത്തോല ഒരേ സമയം മരണത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ ജീവിതകാലവും മുൻപോട്ടാണ്, പുറകോട്ടല്ല എന്ന ജീവിതാന്ത ചിന്തയുടെ മരണസ്മരണ ഇത് നമ്മിൽ ഉണർത്തുന്നുണ്ട്. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ നീ മടങ്ങുമെന്ന് നമ്മുടെ കാതിൽ പതിയുന്ന വചനം ഇനിയൊരു നാൾ ഓർമ്മ മറഞ്ഞ് മൃതി വന്ന് നമ്മെ വിളിക്കുന്നൊരു മൃതസംസ്കാര ദിനത്തിൽ ഒരു പിടി മൺതരിയോടൊപ്പം അന്തരീക്ഷത്തിൽ ഉയരും. കത്തിച്ച ചാരം പുനരുത്ഥാനവും ജീവനുമായ യേശുവിന്റെ സാന്നിധ്യത്തെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചാരമായി തീർന്നതിനെ വിശുദ്ധ ജലത്താലും ആശീർവാദത്താലും നിറച്ച് സംരക്ഷണത്തിന്റെയും രക്ഷയുടെയും അടയാളമാക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അത്ഭുതത്തിലും നാം വിശ്വസിക്കേണ്ടതുണ്ട്. എത്ര ചാരമായി തീർന്നാലും വിശ്വാസത്തിന്റെ കനലിൽ ഒരു നാൾ നാം ജ്വലിച്ചുയരും. വിഭൂതി തിരുനാൾ പ്രതീകം മാത്രമല്ല, നവീകരണത്തിനുള്ള ആഹ്വാനവുമാണ്. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച യേശുവിന്റെ ആത്മശക്തി സ്വന്തമാക്കാൻ നമ്മെ ഒരുക്കുകയാണിവിടെ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ എന്നപേക്ഷിച്ച സങ്കീർത്തകനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ഹൃദയത്തെ അവിടുന്ന് നിരസിക്കുകയില്ല.